നമസ്കാരം. നിലവറി വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച പുലർച്ചെ പട്ടാമ്പി കരിമ്പുള്ളിയിലുള്ള വീട്ടിലെത്തിയായിരുന്നു അറസ്റ്റ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നേതൃത്വത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ ഓഫീസുകളിലും നേതാക്കളുടെ വീടുകളിലും രാജ്യവ്യാപകമായി റെയ്ഡ് നടത്തിയത്. ഇതിനു പിന്നാലെയാണ് സംഘടനാ ഹർത്താലും പ്രഖ്യാപിച്ചത്. പിന്നീടാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്. ഇതിന് പിന്നാലെ സംസ്ഥാന സെക്രട്ടറി സി എ റൌഫ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒളിവിൽ പോവുകയും ചെയ്തു. റൌഫിന്റെ കരിമ്പുളിയിലെ വീട്ടിൽ പലതവണ എൻ ഐ എ പരിശോധനയ്ക്ക് എത്തിയിരുന്നു. തമിഴ്നാട്ടിലും കർണാടകയിലുമായി റൌഫ് ഒളിവിലായിരുന്നു എന്നാണ് വിവരം. ഒരു മാസത്തോളമായി അന്വേഷണ സംഘം സി എ റൌഫിനു വേണ്ടിയുള്ള അന്വേഷണത്തിലായിരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെയാണ് അന്വേഷണ സംഘം കരിമ്പുളിയിലെ വീട്ടിൽ റൌഫ് എത്തിയതയറിഞ്ഞ് വീട്ടിലെത്തി അറസ്റ്റ് ചെയ്തത്. പിന്നീട് കൊച്ചിയിലെ എൻ ഐ എ ഓഫീസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വലിയ പോലീസ് സന്നാഹമൊന്നുമില്ലാതെയായിരുന്നു അന്വേഷണ സംഘം ഇവിടെ എത്തിയത്. പട്ടാമ്പിയിൽ തടി കയറ്റി വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. ആളപായമില്ല. മേലെ പട്ടാമ്പിയിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് അപകടമുണ്ടായത്. മുക്കത്തു നിന്നും പെരുമ്പാവൂരിലേക്ക് മരത്തടി മയം പോകുകയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഡ്രൈവറും ക്ലീനറും വലിയ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ലോറി റോഡരികിലേക്കാണ് മറിഞ്ഞത് എന്നതിനാൽ വലിയ ഗതാഗത തടസ്സം ഉണ്ടായില്ല. റൂട്ടിൽ ഈ സമയം ആരും ഉണ്ടാവാത്തതിനാൽ വലിയ ദുരന്തവും ഒഴിവായി. ഉച്ചയോടെ മറ്റൊരു ലോറി എത്തി മരത്തടികൾ അതിലേക്ക് മാറ്റിയാണ് അപകടത്തിൽപ്പെട്ട ലോറി നീക്കം ചെയ്തത്. പെരിങ്ങോട് കൂറ്റനാട് റോഡ് ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് അനുമതിയായി. കൂറ്റനാട് മുതൽ പെരിങ്ങോട് സെന്റർ വരെയുള്ള പാതയാണ് റബ്ബറൈസ് ചെയ്ത് നവീകരിക്കുന്നത്. തൃത്താല എംഎൽഎയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായ എം പി രാജേഷാണ് റോഡ് നവീകരണത്തിനായി 3.5 കോടി രൂപ അനുവദിച്ചത്. കൂറ്റനാട് പട്ടണം മുതൽ പെരിങ്ങോട് സെന്റർ വരെയുള്ള 3 കിലോമീറ്ററോളം വരുന്ന പാതയാണ് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. തൃത്താല മണ്ഡലത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രമായ കൂറ്റനാട്ടേക്ക് പെരിങ്ങോട്, കോതച്ചിറ, കറുകപ്പുത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ആളുകളെത്തുന്ന പ്രധാന പാത കൂടിയാണിത്. ദിനം പ്രതി 100 കണക്കിന് വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന പാത നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികൾ അരങ്ങേറിയിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ റോഡ് ഉപരോധം, കുഴികളിൽ വാഴനടൽ തുടങ്ങിയ സമരമുറകൾക്കും ഈ റോഡ് സാക്ഷ്യം വഹിച്ചിരുന്നു. നിലവിൽ റോഡിന്റെ ഡിപിആർ തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങളാണ് പുരോഗമിച്ചു വരുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ടെൻഡർ നടപടികൾ ആരംഭിക്കും. സിസിടിവി ന്യൂസ്, തൃത്താല. കേരള കലാമണ്ഡലം തുള്ളൽ വിഭാഗം ശനിയാഴ്ച കൂത്തമ്പലത്തിൽ സംഘടിപ്പിക്കുന്ന തുള്ളൽ മഹോത്സവത്തിന്റെ വിളംബരം ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഓട്ടൻ തുള്ളൽ അവതരിപ്പിച്ച് നടത്തി. വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് എം ആർ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം തുള്ളൽ വകുപ്പ് മേധാവി കലാമണ്ഡലം മോഹനകൃഷ്ണൻ സ്വോദാഹരണ പ്രഭാഷണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അജിത രവികുമാർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം നയനൻ അവതരിപ്പിച്ച ഓട്ടം തുള്ളലിന് കലാമണ്ഡലം പ്രസൂൺ, കലാമണ്ഡലം ആദർശ് എന്നിവർ പിന്നണിയിൽ പ്രവർത്തിച്ചു. കലാമണ്ഡലം തുള്ളൽ ബിരുദ വിദ്യാർത്ഥികളായ എൻ ആർ അനുശ്രീ, ആർ നൌഫിയ എന്നിവർ സ്വോദാഹരണത്തിൽ പങ്കെടുത്തു. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ കെ ആർ സ്മിത സ്വാഗതവും സ്കൂൾ പ്രധാന അധ്യാപിക ആൻസി എമ്മ മാത്യു നന്ദിയും പറഞ്ഞു. അതോടുകൂടി ഈ ലോകം മുഴുവൻ ആ തൊഴിലെ ഒന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങളെക്കൂടി ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സംരംഭം തുടങ്ങിയത്. സ്കൂൾ പഠനകാലത്ത് തന്നെ കുട്ടികളിൽ ജനാധിപത്യ ബോധം വളർത്തുക, തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ പരിചയപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ചാലിശ്ശേരി സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ ശ്രദ്ധേയമായി. സമ്മതിദായകരും വിദ്യാർത്ഥികളുമായ ഭാവി പൗരന്മാരുടെ ചൂണ്ടുവിരലിൽ ജനാധിപത്യ പ്രക്രിയയുടെ ആദ്യത്തെ മായാത്ത മഷിപ്പാട് പതിഞ്ഞപ്പോൾ നേതൃത്വം നൽകിയ അധ്യാപകർക്കും അഭിമാന നിമിഷമായി മാറി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇവിഎമ്മിലൂടെയാണ് ഇലക്ഷൻ നടത്തിയത്. പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ സൂരജ് കെ തയ്യാറാക്കിയ ആപ്പിലൂടെയാണ് എല്ലാ ക്ലാസ്സിലും ഇലക്ഷൻ നടത്തിയത്. ജനാധിപത്യ രീതികൾ വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കുന്നതിനും തിരഞ്ഞെടുപ്പ് സമ്പ്രദായം വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കി ഉത്തമ പൌരന്മാരായി മാറ്റുന്നതിനുള്ള പരിശീലനം നൽകുന്നത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഇലക്ഷൻ നടത്തിയതെന്ന് അധ്യാപകർ പറഞ്ഞു. ഇവിടെ ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലൂടെ നമ്മൾ ഇലക്ഷൻ നടത്താനായിട്ട് മുൻകൈ എടുത്തത് പ്ലസ് ടു കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയായ സൂരജ് ഡെവലപ്പ് ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ്. കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സ്കൂളിന് വേണ്ടി ഒരു ആപ്ലിക്കേഷൻ
അല്ലെങ്കിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കി നമ്മുടെ കുട്ടികളെ എല്ലാം ജനാധിപത്യ രീതി പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ഉദ്യമം തയ്യാറാക്കിയ ആ വിദ്യാർത്ഥിയെ ശാലിശ്ശേരി സ്കൂളിലെ അധ്യാപകർ എല്ലാവരും ഇന്ന് അഭിമാനത്തോടെ ഓർക്കുന്നു. നമ്മുടെ കുട്ടികൾക്കും ഇത് മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് ആണ്. സാധാരണഗതിയിൽ നടക്കുന്ന ഇലക്ഷനോട് ഒപ്പം തന്നെ കൈവിരലിൽ മഷി പുരട്ടിയും അതുപോലെ തന്നെ വോട്ടിംഗ് സ്ലിപ്പ് നൽകിയും ഒക്കെ ഉള്ള ഈ ഒരു ഇലക്ഷൻ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു പാഠമായിട്ട് തന്നെ ഞങ്ങൾ ഇതിനെ കാണുന്നു. എല്ലാ അധ്യാപകരും ഇതിനോടൊപ്പം സഹകരിക്കുകയും എല്ലാ വിദ്യാർത്ഥികളും വളരെ സന്തോഷത്തോടു കൂടി വളരെ ശാന്തമായിട്ട് തന്നെയാണ് ഇലക്ഷനിൽ പങ്കെടുക്കുന്നത്. വോട്ടിംഗ് സ്ലിപ്പ് നൽകിയും കയ്യിൽ മഷി പുരട്ടിയും കുട്ടികൾക്ക് പുതിയ അനുഭവം നൽകാൻ ഈ സംവിധാനത്തിന് കഴിഞ്ഞു എന്നതും സ്കൂൾ പാർലമെന്റ് ഇലക്ഷനെ ശ്രദ്ധേയമാക്കി. കൂടുതലായിട്ടും ടെക്നോളജി വളർന്നതിന്റെ കാരണത്തിൽ തന്നെ നമുക്ക് സമയം ലാഭമായി. ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ ചെയ്യണം കമ്പ്യൂട്ടർ ഡിജിറ്റൽ. ജനാധിപത്യ പ്രക്രിയയുടെ മഹത്വത്തെക്കുറിച്ചും സംവിധാനങ്ങളെക്കുറിച്ചുമെല്ലാം ഏറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചതായി വിദ്യാർത്ഥികളും പറഞ്ഞു. പിന്നെ ജനാധിപത്യ സമ്പ്രദായം എപ്പോഴും വിജയിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. അത്തരത്തിലുള്ള ജനാധിപത്യ സമ്പ്രദായം വിജയിക്കുന്നതിന് ഇത്തരത്തിലുള്ള വോട്ടിംഗ് സംവിധാനങ്ങളും വോട്ടിംഗും ജനാധിപത്യ തെരഞ്ഞെടുപ്പുകളും സ്കൂളുകളിൽ നിന്ന് തന്നെ തുടങ്ങുന്നു. അതുകൊണ്ട് നാളേക്ക് വളർന്നു വരുന്ന പൗരന്മാർക്ക് ഇത് അവരുടെ ജീവിതത്തിലെ ഒരു അനുഭവമായി മാറുകയും തുടർന്നുള്ള അവരുടെ ജീവിതത്തിൽ വോട്ടിംഗ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. മറ്റ് വലിയ വലിയ സ്ഥാപനങ്ങളിൽ വോട്ടിംഗ് ചെയ്യുന്നത് പോലെ ഞങ്ങൾ വിദ്യാർത്ഥികൾക്കും സാധിക്കും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ പറഞ്ഞ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനം. സ്കൂളിലെ കമ്പ്യൂട്ടർ സയൻസ് അധ്യാപകരായ വി കെ മുകേഷ്, ഉമ എം കുമാർ, ഇലക്ഷൻ ചാർജുള്ള അധ്യാപിക മെർലിൻ ബെൻസിഗർ, പ്രിൻസിപ്പാൾ ഡോക്ടർ മുരുഗദോസ്, സ്കൂളിലെ അധ്യാപകർ തുടങ്ങിയവർ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. സിസിടിവി ന്യൂസ്, തൃത്താല. നവംബറിൽ നടക്കുന്ന ലോകകപ്പ് ഫുട്ബോൾ മാമാങ്കത്തിന്റെ പശ്ചാത്തലത്തിൽ ഫുട്ബോളാണ് ലഹരി എന്ന ശീർഷകത്തിൽ തൃത്താല നിയോജക മണ്ഡലത്തിൽ സോക്കർ കാർണിവൽ നവംബർ 7 മുതൽ 19 വരെ വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. ഇതിന്റെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ആലോചനാ യോഗം ചേർന്നു. യോഗം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റെജീന ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷത വഹിച്ചു. ബാബു നാസർ, എം കെ പ്രദീപ്, വി വി ബാലചന്ദ്രൻ, കെ പി ശ്രീനിവാസൻ, മഹേഷ് അലി, ഉണ്ണികൃഷ്ണൻ, കെ പ്രസാദ്, എം ഹംസ, ടി പി ഷെഫീഖ്, ശ്രീ ജി കടവത്ത് എന്നിവർ സംസാരിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, എം പി ഇ ടി മുഹമ്മദ് ബഷീർ എന്നിവർ രക്ഷാധികാരികളായും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റെജീന ചെയർമാനായും ഷെഫീഖ് കൺവീനറായുമുള്ള സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരിച്ചു. ലോകമെമ്പാടും തന്നെ ഫുട്ബോളിനെ നെഞ്ചേരിപ്പോൾ നമ്മുടെ മണ്ഡലത്തിലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ലോക ഫുട്ബോൾ മാമാങ്കത്തെ നമ്മൾ നെഞ്ചേറ്റുക എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സ്വപ്ന കാര്യങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ആ അർത്ഥത്തിൽ ഇവിടെ വിവിധ പഞ്ചായത്തുകളായിട്ട് നമ്മുടെ മണ്ഡലത്തിനകത്ത് 8 പഞ്ചായത്തുകളിലായിട്ട് ഫുട്ബോൾ മത്സരം, അതുപോലെ തന്നെ വനിതാ ഫുട്ബോൾ മത്സരം, പെനാൽറ്റി ഷൂട്ട് ഔട്ട്, ഫുട്ബോൾ ക്വിസ്, വിളംബര റാലികൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള വിവിധ പരിപാടികളാണ് ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള വിവിധ പരിപാടികൾ കണ്ടക്ട് ചെയ്യണം എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. പട്ടാമ്പി ഉപജില്ല പ്രവൃത്തി പരിചയമേള യു പി വിഭാഗം ഓവറോൾ 2nd സ്ഥാനം. LSS USS സ്കോളർഷിപ്പ് പരീക്ഷയിൽ അഭിമാനകരമായ നേട്ടം നേടിയതിൽ രായരനെല്ലൂർ AUP സ്കൂൾ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. പ്രധാനാധ്യാപിക നാൻസി ജോസഫ്, സ്കൂൾ മാനേജർ കെ കൃഷ്ണകുമാർ, അധ്യാപകരായ ശ്രീജ കെ ബി, ഗീവസ് രാജൻ, അജിത് സി ജി, നിഖിൽ ശ്യാം, അഞ്ജലി ദിനേശ്, ഫാത്തിമ വി, സക്കരിയ പാറമേൽ എന്നിവർ നേതൃത്വം നൽകി. വനവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ലഹരി വിമുക്ത പദ്ധതികളുടെ ഭാഗമായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ലഹരിക്കെതിരായ ബോധവൽക്കരണ ക്ലാസും ഫ്ളാഷ് മോബും നൃത്തശില്പവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കുട്ടികളിലും മറ്റും കണ്ടുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ രക്ഷിതാക്കളുടെ സവിശേഷ ശ്രദ്ധ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പ്രസിഡന്റ് യോഗത്തിൽ പറഞ്ഞു. ലഹരിക്കെതിരായ പഞ്ചായത്തിന്റെ ഉദ്യമങ്ങളിൽ വിദ്യാർത്ഥികളും പൊതുസമൂഹവും ഒപ്പമുണ്ടാകണമെന്ന് വൈസ് പ്രസിഡന്റ് യോഗത്തിൽ അഭ്യർത്ഥിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾ ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഗവൺമെന്റ് ഹൈസ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ രതി, പി ടി എ പ്രസിഡന്റ് പ്രദീപ്, മറ്റു ബ്ലോക്ക് വാർഡ് മെമ്പർമാർ, വരവൂർ പി എസ് സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രേഖ എന്നിവർ സംസാരിച്ചു. ജില്ലാ മെന്റൽ ഹെൽത്ത് വിഭാഗത്തിലെ ഡോക്ടർ ഫിബിന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വരവൂർ പഞ്ചായത്തിലെ ആശാ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നൃത്തശില്പവും ഫ്ളാഷ് മോബും ക്യാമ്പിനോടനുബന്ധിച്ച് ഉണ്ടായി. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ബിസി ടീച്ചർ ചടങ്ങിന് നന്ദി പറഞ്ഞു. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും. സിസിടിവിയിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തീർത്തും സൗജന്യമായി ആശംസകൾ നേരാം. ജന്മദിനം,
വിവാഹം, വിവാഹ വാർഷികം തുടങ്ങിയ അവിസ്മരണീയ ആഘോഷവേളകളിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സിസിടിവിയിലൂടെ തികച്ചും സൗജന്യമായി ആശംസകൾ നേരാം. അതിനായി ഫോട്ടോയും വിശദാംശങ്ങളും മെയിൽ അയയ്ക്കുകയോ അല്ലെങ്കിൽ ഓഫീസിൽ വൈകിട്ട് 4 മണിക്കുള്ളിൽ നേരിട്ടെത്തി നൽകുകയോ ചെയ്യാം. വാട്സപ്പ് നമ്പർ 89 43 35 14 00, മെയിൽ ഐ ഡി cctvnews@gmail.com. ആശംസകൾ മെയിൽ അയക്കുന്നവരും വാട്സപ്പ് ചെയ്യുന്നവരും നിർബന്ധമായും ഓഫീസിൽ വിളിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 89 43 35 14 00, 89 43 35 14 26 നമ്പറുകൾ ഒരിക്കൽ കൂടി 89 43 35 14 00, 89 43 35 14 26. സിസിടിവി നിങ്ങളുടെ സ്വന്തം പ്രാദേശിക ചാനൽ. വാർത്തയിലേക്ക്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജിലെ NCC കേഡറ്റുകൾക്ക് ആദരം. വി കെ ശ്രീകണ്ഠൻ MP ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ദില്ലിയിൽ നടന്ന തൽസൈനിക് ക്യാമ്പിൽ പങ്കെടുത്ത് സ്വർണമെഡലും ഒന്നാം സ്ഥാനവും നേടിയ പട്ടാമ്പി കോമൺ കോളേജിലെ NCC കേഡറ്റുകളായ അശ്വിൻ ശങ്കറിനും അർജുൻ എം ദാസിനും ഭുവനേശ്വറിൽ നടന്ന നാഷണൽ സീനിയർ റഗ്ബി ചാമ്പ്യൻഷിപ്പിൽ റണ്ണർ ട്രോഫി നേടിയ കേരള ടീം അംഗമായ കേഡറ്റ് PT മുഹമ്മദ് ഷാഹിമിനും പ്രീ TSC 2 പങ്കെടുത്ത കേഡറ്റ് TT ഷജിനയ്ക്കുമാണ് കോളേജിൽ ആദരവും സ്വീകരണവും ഒരുക്കിയത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് VK ശ്രീകണ്ഠൻ MP ഉദ്ഘാടനം ചെയ്തു. ഉയർച്ചകളുടെ പടവുകൾ കയറുവാനും ഉന്നത മേഖലകളിൽ വിജയം പരിക്കാനും ധാരാളം അവസരങ്ങൾ വിദ്യാർത്ഥികളുടെ മുന്നിൽ തുറന്നു കിടക്കുന്നുണ്ടെന്നും വിദ്യാർത്ഥികൾ പുതിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ VK ശ്രീകണ്ഠൻ MP സൂചിപ്പിച്ചു. നല്ല മെടുമെടുക്കരായ മാതൃകാ കേഡറ്റുകളായി അവർ മാറിയിരിക്കുകയാണ്. ഇത് നമ്മുടെ കോളേജിനും പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റേറ്റിനും ഒക്കെ വളരെ മാതൃകാപരമാണ്. കുട്ടികളുടെ മികവെന്ന് പറയുന്നത് നമുക്ക് നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മക്കളെ വളർത്തുന്നത്. വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് അവർ യഥാർത്ഥത്തിൽ വളരുന്നത്. അത് വിദ്യാഭ്യാസ കാര്യങ്ങളിൽ മാത്രമല്ല, വിദ്യാഭ്യാസ ഇതര കാര്യങ്ങളിലും നല്ല മികവ് പുലർത്തുന്ന തലമുറയാണ് നമ്മുടെ മുമ്പിലുള്ളത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അനന്തമായ ഒരുപാട് സാധ്യതകൾ മക്കൾക്കുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയൊക്കെ ലോകത്തുകൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മളെക്കാൾ വേഗത്തിൽ ലോകം യാത്ര ചെയ്യുന്നു. ആ ലോകത്തെ എങ്ങനെയൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും എന്ന് 4G നിന്നും 5G മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല മികവ് പരിശീലനം കിട്ടിയാൽ ഒട്ടേറെ സ്ഥാനങ്ങളിലേക്ക് പുരോഗതിയിലേക്ക് നല്ല രീതിയിൽ എത്തിച്ചേരുകയാണ്. ഇപ്പോൾ മനസ്സ് നിറഞ്ഞ് നമ്മുടെ രക്ഷകർത്താക്കൾ, അധ്യാപകർ, വിദ്യാഭ്യാസ മണ്ഡലത്തിലുള്ളവരൊക്കെ അവരെല്ലാവരെയും അനുമോദിക്കുന്നു. അത് ഏറ്റുവാങ്ങാൻ അർഹരായ കുട്ടികളാണ്. ഇന്നിപ്പോൾ സ്റ്റേറ്റിലല്ല, ദേശീയ അടിസ്ഥാനത്തിലല്ല, ഇന്റർനാഷണൽ മത്സരങ്ങളിൽ ധാരാളം കുട്ടികൾ പങ്കെടുക്കുന്നു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജെ സുനിൽ ജോൺ അധ്യക്ഷനായിരുന്നു. 28 കേരള NCC ബറ്റാലിയൻ സുബേദർ മേജർ S പ്രകാശം മുഖ്യപ്രഭാഷണം നടത്തി. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സജിത വിനോദ്, നഗരസഭാ വൈസ് ചെയർമാൻ TP ഷാജി, കൗൺസിൽ KT റുക്കിയ, PTA വൈസ് പ്രസിഡന്റ് DB രഘുനാഥ്, സ്റ്റാഫ് ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ VM ഉമ്മർ, NCC ഓഫീസർ ക്യാപ്റ്റൻ ഡോക്ടർ P അബ്ദു, അലുമിനി പ്രസിഡന്റ് ഷെരീഫ് തുമ്പിൽ, NCC അണ്ടർ ഓഫീസർ S മാധവ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് MBA കേഡറ്റുകൾ സ്വീകരിച്ചത്. ചാലിശ്ശേരിയുടെ കായിക രംഗത്തെ ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ഗ്യാലറി നിർമ്മാണത്തിന് ശനിയാഴ്ച തറക്കല്ലിടും. ഗ്രാമവും കായിക പ്രേമികളും ആഹ്ലാദത്തിൽ. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് സംസ്ഥാന സർക്കാർ അനുവദിച്ച ഗ്യാലറി നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് 4 തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് MB രാജേഷ് നിർവഹിക്കും. 6.5 പഴക്കം ചെന്നതാണ് ഗവൺമെന്റ് സ്കൂൾ. കായിക കേരളത്തിന് നിരവധി പ്രശസ്തരായ താരങ്ങൾക്ക് ജന്മം നൽകിയ സ്കൂൾ മൈതാനത്താണ് 70 ലക്ഷം രൂപ ചെലവിൽ ഗ്യാലറി നിർമ്മിക്കുന്നത്. 2005 സ്കൂൾ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്
5,00,000 രൂപ ചെലവിൽ 7 അടി ഉയരത്തിൽ 25,000 യൂണിറ്റ് മണ്ണ് ഉപയോഗിച്ചാണ് പഴയ മൈതാനം ഇപ്പോൾ കാണുന്ന രീതിയിലാക്കിയത്. വെൽഫെയർ അസോസിയേഷൻ ചെയർമാൻ PM മുഹമ്മദ് കുട്ടി, കൺവീനർ NI മുഹമ്മദ് കുട്ടി, ഡോക്ടർ ENN ഉണ്ണികൃഷ്ണൻ, ഷഹല മജീദ്, VK സുബ്രഹ്മണ്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ ജനകീയ സമിതി 2 വർഷം സ്കൂൾ ഗ്രൗണ്ടിൽ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ച് കിട്ടിയ തുകയും കായിക പ്രേമികളുടെ സഹായവും ഉപയോഗിച്ചാണ് മൈതാനം 50 വർഷത്തിനുശേഷം പന്ത് കളിക്ക് അനുയോജ്യമാക്കിയത്. കായിക പ്രേമികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു ഗ്യാലറി നിർമ്മാണം. 2020 സ്കൂൾ PTIയുടെ നേതൃത്വത്തിൽ കായിക പ്രേമികളുടെയും GCC ക്ലബ് അംഗങ്ങളെയും ഉൾപ്പെടുത്തി സ്കൂൾ വികസന സമിതി യോഗം ചേർന്ന് ഡിജിറ്റൽ സർവേ ചെയ്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കായികമന്ത്രി, ധനമന്ത്രി എന്നിവർക്ക് നിവേദനം സമർപ്പിച്ചിരുന്നു. 2020 ബജറ്റിൽ 11,00,000 രൂപ വകയിരുത്തി ഒന്നാംഘട്ട നടപടികൾ ഇല്ലാതിരുന്നതിനാൽ കഴിഞ്ഞ വർഷം ആദ്യം PTA പ്രസിഡന്റ് PK കിഷോറിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെത്തി വിദ്യാഭ്യാസ, കായിക, ധനവകുപ്പ് എന്നിവർക്ക് വീണ്ടും നിവേദനം നൽകി. CPIM മുൻ ജില്ലാ സെക്രട്ടറി CK രാജേന്ദ്രൻ, മുൻ MLA VK ചന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് TM കുഞ്ഞുകുട്ടൻ എന്നിവരുടെ ഇടപെടൽ നടപടികൾ വേഗത്തിലാക്കുവാൻ സഹായിച്ചു. തുടർന്ന് കഴിഞ്ഞ ബജറ്റിൽ 57,00,000 രൂപ അനുവദിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അഡ്വക്കേറ്റ് MB രാജേഷ് MLA സ്പീക്കറായതോടെ നടപടികൾ വേഗത്തിലായി. ബജറ്റിൽ ഉൾപ്പെടുത്തിയ 2 തുകയും കൂട്ടി 70,00,000 രൂപ ചെലവിലാണ് സംസ്ഥാന സർക്കാരിന്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് ഗ്യാലറി നിർമ്മിക്കുന്നത്. സ്കൂൾ മൈതാനത്തിന്റെ കിഴക്കേ ഭാഗത്ത് 5 നിരയിലും വടക്കുഭാഗത്ത് 3 നിരയിലുമാണ് ഗ്യാലറി നിർമ്മിക്കുന്നത്. ഗ്യാലറിക്ക് പുറമെ ഡിജിറ്റൽ സർവേയിൽ വോളിബോൾ, ഫുട്ബോൾ കോർട്ട്, 100 മീറ്റർ ട്രാക്ക്, കോർട്ട് നവീകരണം എന്നിവ ഉൾപ്പെടുന്ന രീതിയിലാണ് സ്കൂൾ അധികൃതർ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുള്ളത്. ഗ്യാലറി നിർമ്മാണം കഴിഞ്ഞാൽ മറ്റുള്ളവ സ്കൂൾ മൈതാനത്തിന് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കായിക പ്രേമികൾ. നിലവിൽ സ്കൂൾ വിദ്യാർത്ഥികൾ, ഗ്രാമവാസികൾ, GCC ക്ലബ് അംഗങ്ങൾ, അക്കാദമി കുട്ടികൾ എന്നിവരാണ് മൈതാനത്ത് കളിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K ബിനുമോൾ അധ്യക്ഷത വഹിക്കും. പൊന്നാനി MP ET മുഹമ്മദ് ബഷീർ മുഖ്യാതിഥിയാകും. സിസിടിവി ന്യൂസ്, പെരുമ്പിലാവ്. ഓൾ കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ തലപ്പിള്ളി താലൂക്ക് സമ്മേളനവും മുതിർന്ന കരാറുകാരെ ആദരിക്കലും ഉന്നത വിജയം നേടിയ കരാറുകാരുടെ മക്കളെ ആദരിക്കൽ ചടങ്ങും നടന്നു. മുള്ളൂർക്കര ദേവോസ് ആർക്കേഡ് ഹാളിൽ നടന്ന പരിപാടി AKGCA സംസ്ഥാന ജനറൽ സെക്രട്ടറി സണ്ണി ചെന്നിക്കര ഉദ്ഘാടനം ചെയ്തു. AKGCA തലപ്പിള്ളി താലൂക്ക് പ്രസിഡന്റ് PC മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി മനോജ് മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി അനൂപ് പുന്നപ്പുഴ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന അഡ്വൈസറി കമ്മിറ്റി അംഗം OG ബാബു, തൃശൂർ ജില്ലാ പ്രസിഡന്റ് പാവു ജോസഫ്, ജില്ലാ ട്രഷറർ NP ഡേവിഡ്, വർക്കിംഗ് പ്രസിഡന്റ് UN രാമചന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് CV രാജേഷ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി KT ബിജു, മേഖലാ കോർഡിനേറ്റർ PK കൃഷ്ണദാസ് തുടങ്ങിയവർ സംസാരിച്ചു. തലപ്പിള്ളി താലൂക്ക് സെക്രട്ടറി സന്തോഷ് കുമാർ സ്വാഗതവും തലപ്പിള്ളി താലൂക്ക് ട്രഷറർ MK സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. ഈ കടമക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ വർഗത്തെ വെല്ലാൻ സത്യത്തിൽ വേറൊരു മറ്റൊരു തൊഴിൽ മേഖല കേരളത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് നമ്മുടെ വില എന്താണെന്ന് അറിയുന്നില്ല. നമ്മൾ ഓരോരുത്തരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോയാൽ എല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്. കാരണം എങ്ങനെയെങ്കിലും വർക്ക് അവനവന്റെ പേരിലാക്കണം, അതെങ്ങനെയെങ്കിലും തീർക്കണം, അത്രയെങ്കിലും ലാഭം ഉണ്ടാക്കണം. ഇപ്പൊ എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് ലാഭം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹവും ഇല്ല, എങ്ങനെയെങ്കിലും വർക്ക് എടുക്കണം, വർക്ക് നടത്തണം, ലാഭം ഉണ്ടായാൽ ഉണ്ടാവട്ടെ എന്നുള്ള സാഹചര്യത്തിൽ കൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘടിത ശക്തിയിലൂടെ നമുക്ക് ഈ പ്രസ്ഥാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ഈ നാട്ടിൽ വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്റെ സ്വാതന്ത്ര്യ സമരസേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന EP ഗോപാലനെ നവംബർ 1 പട്ടാമ്പിക്കോപ്പത്ത് അനുസ്മരിക്കും. അനുസ്മരണത്തിന്റെ ഭാഗമായി 30 വിദ്യാർത്ഥികൾക്കായി കലാസാഹിത്യ മത്സരങ്ങൾ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വാതന്ത്ര്യ സമരസേനാനിയും കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങളുടെ സംഘാടകരിൽ പ്രമുഖനും പട്ടാമ്പിയുടെ ആദ്യ നിയമസഭാ സാമാജികനുമായിരുന്ന EP ഗോപാലന്റെ 21 ചരമവാർഷികമാണ് നവംബർ 1 വിവിധ പരിപാടികളിലൂടെ നടത്തുന്നത്. ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മണ്ണേങ്കോടുള്ള EP വീട്ടിലെ മാവിൻ ചുവട്ടിലാണ് മത്സരങ്ങൾ ഒരുക്കുന്നത്. EP മാവിൻ ചുവട്ടില് EP പ്രിയപ്പെട്ടവര് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ദീപ്തമായ സ്മരണകൾ അയവിറക്കുന്ന ഒരു സംഗമമാണ് നവംബർ 1 EP വീടായിട്ടുള്ള മണ്ണേങ്കോട് അരുണയിൽ വെച്ച് നടത്തുന്നത്. EP പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് ഇന്ന് ഈ ലോകത്തില്ല. EP ഓർക്കുന്നവർ, EP ആയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ബന്ധമുള്ളവർ, ആശയവിനിമയമുള്ളവർ, അവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് വീണ്ടും EP ആരായിരുന്നു, പട്ടാമ്പിയുടെ EP എന്നാണ് പുറം ലോകത്തേക്കൊക്കെ പ്രശസ്തനായിരുന്നത്, പട്ടാമ്പിയും EP തമ്മിലുള്ള ബന്ധം എന്താണ്,
ആദ്യത്തെ എം എൽ എ ആയി എന്നുള്ളത് മാത്രമല്ല, പട്ടാമ്പിയിൽ ഇന്ന് കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നാന്ദി കുറിച്ചിട്ടുള്ള ആളാണ് സഖാവ് ഇ പി. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അനുസ്മരണം, പ്രത്യേകിച്ചും പുതിയ തലമുറയ്ക്ക്, പുതിയ നിങ്ങളെപ്പോലെയുള്ള മീഡിയകൾക്ക് വേണ്ടിയിട്ട്, സാമൂഹ്യ മാധ്യമങ്ങൾക്ക്, എല്ലാവരുടെ മുമ്പിലും ആ ഒരു അറിവ് പ്രകടിപ്പിക്കാൻ വേണ്ടി, പുറത്തേക്ക് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയാണ് ഇ പിക്ക് പ്രിയപ്പെട്ടവരെല്ലാം കൂടെ ചേർന്നിട്ട് മാവിൻ ചുവട്ടില് ഒരു സംഗമം ഒരുക്കിയിരിക്കുന്നത്. 30 രാവിലെ 10 മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കും. പ്രീ പ്രൈമറി, എൽ പി, യു പി ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായാണ് മത്സരം. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, യു പി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, പ്രശ്നോത്തരി, പ്രസംഗം, കവിതാലാപനം, പത്രവായന എന്നിവയുമാണ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൽ പി വിഭാഗം വിദ്യാർത്ഥികൾക്ക് ചിത്രരചനയും പ്രശ്നോത്തരിയും നടത്തും. ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, പ്രശ്നോത്തരി, പ്രസംഗം, കവിതാലാപനം, പത്രവായന തുടങ്ങിയവയാണ് നടത്തുന്നത്. നവംബർ 1 അനുസ്മരണ സമ്മേളനം നടക്കുന്നത്. മണ്ണേങ്കോട് ഇ പി സ്മൃതി മണ്ഡപത്തിൽ രാവിലെ 9 പുഷ്പാർച്ചനയും തുടർന്ന് ഇ പിയുടെ വീട്ടിൽ മാവിൻ ചുവട്ടിൽ അനുസ്മരണ സമ്മേളനവും നടക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രബല ശക്തിയാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് 1954 പട്ടാമ്പി ഫർക്ക ഫർക്ക നിയോജകമണ്ഡല കോൺസ്റ്റുവൻസിയുടെ പേര്, നിയോജകമണ്ഡലത്തിൻ്റെ പേര് ഫർക്കയായിരുന്നു, നിയോജകമണ്ഡലം റവന്യൂ ഫർക്ക. ആ റവന്യൂ ഫർക്കയിൽ ആണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധി ആദ്യം ജയിച്ചത്. അത് ഇ പി ഗോപാലനായിരുന്നു. പിന്നെ 1957 പട്ടാമ്പിയിൽ നിന്ന് കേരള അസംബ്ലിയിലേക്കുള്ള ഒന്നാമത്തെ എം എൽ എ, പട്ടാമ്പിയിൽ നിന്നുള്ള ആദ്യ എം എൽ എ ഇ പി ആയിരുന്നു. പിന്നെ 1959 ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടതിന് ശേഷം നടന്ന 60 തിരഞ്ഞെടുപ്പിൽ ഇ എം എസിന് എന്തായാലും ജയിക്കുന്നുള്ള സീറ്റ് കൊടുക്കണം എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തെ പട്ടാമ്പിക്ക് മാറ്റി, കിട്ടുമല്ലേന്ന് സംശയമുള്ള പെരിന്തമണ്ണയ്ക്ക് മണ്ണയിൽ ഇ പി മത്സരിച്ചു. ഇ പി പെരിന്തമണ്ണയിൽ ജയിച്ചു വന്നു. പിന്നെ 79 വീണ്ടും പട്ടാമ്പിയെ പ്രതിനിധീകരിച്ച് ഇ പി ആണ്. വാർത്താ സമ്മേളനത്തിൽ സംഘാടസമിതി ഭാരവാഹികളായ വി ടി നാരായണൻ, പ്രൊഫസർ കെ സി അരുണ, കെ ഹംസ, കോടിയിൽ രാമകൃഷ്ണൻ, യൂസഫ് അലി, അഡ്വക്കേറ്റ് ധർമ്മദാസ് തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു. നാഗലശ്ശേരി സ്പെക്ട്രം ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി കൃഷ്ണൻ മൂസത് വായനശാലയുമായി ചേർന്ന് വയലാർ അനുസ്മരണം സംഘടിപ്പിച്ചു. ശിവരാമൻ നാഗലശ്ശേരി, ബാലു നാഗലശ്ശേരി, അഭിറാം എന്നിവർ നയിച്ച വയലാർ ഗാനസന്ധ്യ എന്ന പരിപാടിയിൽ കലാകാരന്മാർ ഒത്തുചേർന്നു. 27 വൈകിട്ട് നടന്ന പരിപാടി ഒ രാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. വിഷ്ണു സ്വാഗതവും മനോജ് നന്ദിയും പറഞ്ഞു. വിജയികളെ അനുമോദിച്ചു. രായരനല്ലൂർ എ യു പി സ്കൂളിലെ ഈ വർഷത്തെ LSS USS സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. നെഹല ഫാത്തിമ, ഫാത്തിമ റജ, മെഹന മെഹറിൻ, മുഹമ്മദ് ഷിഹാൻ, ഫാത്തിമ ദിൽഫ, മുഹമ്മദ് മിദ്ലാജ് എന്നീ പ്രതിഭകളെയാണ് രായരനല്ലൂർ എ യു പി സ്കൂളിലെ പ്രധാന അധ്യാപിക നാൻസി ജോസഫ്, സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികളുടെ വീടുകളിലെത്തി അനുമോദിച്ചത്. രായരനല്ലൂർ എ യു പി സ്കൂളിലേക്ക് ഹാർവെസ്റ്റ് പപ്പായ തൈകൾ നൽകി. പോഷകമൂല്യമുള്ള ഭക്ഷണത്തിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ എത്തിക്കുക, ഗുണമേന്മയും പോഷകമൂല്യവുമുള്ള ഭക്ഷണം കഴിക്കാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുക, കൃഷി ചെയ്യുവാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ഹാർവെസ്റ്റ് പ്രൈവറ്റ് ലിമിറ്റഡ് നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പപ്പായ തൈകൾ കൈമാറിയത്. പ്രധാന അധ്യാപിക നാൻസി ജോസഫ്, പ്രിയ പ്രസാദ്, അഖിൽ കെ, വിഷ്ണു ടി വി, ദീപക് കെ പി എന്നിവർ സംസാരിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് തൊഴുക്കാട് മേഖലയിൽ ജനവാസ കേന്ദ്രത്തിൽ വരുന്ന ടവറിനെതിരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി നടത്തി. ടവർ ജനവാസ കേന്ദ്രത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയായിരുന്നു പ്രതിഷേധം. കഴിഞ്ഞ ദിവസം ജനങ്ങളുടെ നേതൃത്വത്തിൽ മനുഷ്യചങ്ങല തീർത്തിരുന്നു. അസീസ് സ്വാഗതം പറഞ്ഞു, മിഥുൻ നന്ദിയും പറഞ്ഞു. ഇതോടെ നിലവറ വിശേഷങ്ങൾ സമാപിക്കുന്നു. നമസ്കാരം.